നമസ്കാരം. ക്രാഫ്റ്റി കപ്പിളിൻ്റെ മറ്റൊരു കിടിലൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന ഒരു അടിപൊളി റെസിപ്പിയുമായിട്ടാണ്. ചെട്ടിനാട് ചിക്കൻ കറി. തമിഴ്നാട്ടിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള വൺ ഓഫ് ദ ഫൈനസ്റ്റ് കുസീൻസ് ആണ് ചെട്ടിനാട് കുസീൻ. അതിലെ ചെട്ടിനാട് ചിക്കൻ കറിയാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ പ്രിപ്പറേഷനിലേക്ക് കിടക്കാം. ആദ്യം തന്നെ ചിക്കൻ മാരിനേറ്റ് ചെയ്യുക. ലെമൺ ജ്യൂസ്, ഉപ്പ്, മഞ്ഞൾപ്പൊടി തുടങ്ങിയ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് 30 മിനിറ്റ് നേരം ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. ശേഷം ഒരു പാൻ ചൂടാക്കി എണ്ണ ഒഴിച്ച് കുരുമുളക്, നിങ്ങൾക്ക് ഇതിലേക്ക് ബേ ലീഫും സ്റ്റാർ അനീസും കൂടി ചേർക്കാവുന്നതാണ്. ഞാനത് ചേർത്തിട്ടില്ല, അതും കൂടി ചേർത്താൽ നല്ലതായിരിക്കും. പിന്നെ കറുവപ്പട്ട, ജാതിക്ക, ഏലം ഡ്രൈ ആയതും പച്ചയും ചേർക്കണം. പിന്നെ ഗ്രാമ്പു, ഫെനൽ സീഡ്സ്, ജീരകം, കൊറിയാണ്ടർ സീഡ്സ്, അത് മല്ലി, ഡ്രൈഡ് ചില്ലി ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. അതിലേക്ക് വെളുത്തുള്ളി ചേർക്കുക. ഡാർക്ക് ബ്രൗൺ ആകുന്നവരെ അതൊന്ന് വറുത്തെടുക്കുക, എന്നിട്ട് മാറ്റി വെക്കുക. അതേ ചട്ടിയിലേക്ക് തന്നെ നമ്മൾ തേങ്ങ വറുത്തെടുക്കണം. എന്നിട്ട് രണ്ടും കൂടി ഒരു മിക്സറിലിട്ട് നന്നായി മിക്സ് ചെയ്ത് എടുക്കുക. ഇതിലേക്ക് ചതച്ച ഇഞ്ചി ചേർക്കുക, കുറച്ച് പുളി ചേർക്കുക, പിന്നെ കുറച്ച് ഫെനുഗ്രീക് സീഡ്സ്, ഉലുവ, അതും കൂടി ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ല ഫൈൻ പേസ്റ്റ് ആക്കി എടുക്കുക. അത് മാറ്റി വെച്ച് ഒരു പാൻ ചൂടാക്കി, നമുക്ക് മെയിൻ കറി വെക്കേണ്ട വലിയ ഒരു കടായി ചൂടാക്കിയിട്ട് അതിൽ അത്യാവശ്യത്തിന് എണ്ണയും കറിവേപ്പിലൊക്കെ പൊട്ടിച്ചതിന് ശേഷം ഓണിയൻ ചേർത്ത് ഉപ്പിട്ട് വരട്ടിയതിന് ശേഷം ഒരു സ്ലൈറ്റ് ബ്രൗൺ ആയി വരുമ്പോൾ നമ്മൾ ചിക്കൻ ചേർക്കേണ്ടതാണ്. ചിക്കൻ ജസ്റ്റ് വെളുത്ത് വരുന്ന സമയം നമുക്ക് നേരത്തെ തയ്യാർ ചെയ്ത് വെച്ച ആ ഫൈൻ പേസ്റ്റ് അതിലേക്ക് ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക, ശരിക്കും യോജിപ്പിക്കുക. ആ മിക്സറിൽ ബാക്കി വരുന്ന മസാലയും കൂടെ കുറച്ച് വെള്ളം ചേർത്ത് അതിലേക്ക് ചേർത്ത് നന്നായി ഇളക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ലോ ഫ്ലെയിമിലായിരിക്കണം. ഉപ്പൊക്കെ ഒന്ന് രുചിച്ച് നോക്കി ആവശ്യത്തിന് ചേർത്തതിന് ശേഷം അതൊരു 25 മിനിറ്റ് വരെ അടച്ചു വെക്കുക. അതിനുശേഷം അതൊന്ന് ചെക്ക് ചെയ്യുക, അതിൻ്റെ മസാലയൊക്കെ കറക്റ്റാണോ നോക്കി വേണ്ടത് ചേർക്കുക. ഒരു 3 മിനിറ്റ് മൂടി വെച്ച് ചൂടാക്കിയതിന് ശേഷം അത് എടുത്തു വെക്കുക. കുറച്ചൊന്ന് ചൂട് കുറയുമ്പോൾ അത് നന്നായി സെറ്റാവും, കളർ കുറച്ച് ചേഞ്ച് ആവും. അപ്പോഴാണ് നമ്മൾ ഇതേപോലെ ഒരു പോട്ടിലേക്ക് മാറ്റി സെർവ് ചെയ്യാൻ റെഡിയാക്കി വെക്കേണ്ടത്. ഇത് ഇങ്ങനെ സെർവ് ചെയ്ത് അത്യാവശ്യത്തിന് മല്ലിയിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. അതൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റിയാണ്. നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്യണം. ഇത് പ്രത്യേകിച്ച് ചപ്പാത്തി, പൊറോട്ട, നാനിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ല അടിപൊളി കറിയാണ്. നല്ല സ്പൈസിയാണ്. സ്പൈസി ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇത് എന്നും വേണമെന്ന് തോന്നും. അത്രയ്ക്ക് നല്ല സ്പൈസി ചിക്കൻ കറിയാണിത്. വെച്ച അന്നത്തെ ദിവസത്തിനേക്കാൾ പിറ്റേന്ന് കൂട്ടാനാണ് ഇത് ഭയങ്കര ടേസ്റ്റ്. അതുകൊണ്ട് നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്യണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളിത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ ചെട്ടിനാട് വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി നാളെ പാക്കലാം. അതുവരെക്കും വണക്കം.